നമസ്കാരം. സമഗ്രയിലേക്ക് സ്വാഗതം. അണിയാരം ശിവക്ഷേത്രം ദ്രവ്യാവൃത്തി നവീകരണ കലശവും കൊടിയേറ്റ മഹോത്സവവും ജനുവരി 24 മുതൽ ഫെബ്രുവരി 10 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ജില്ലയിലെ പൗരാണികവും ശിവപാർവതി ചൈതന്യ ധന്യവുമായ അണിയാരം മഹാശിവക്ഷേത്രത്തിന്റെ ദ്രവ്യാവൃത്തി നവീകരണ കലശവും കൊടിയേറ്റ മഹോത്സവവും ജനുവരി 24 മുതൽ ഫെബ്രുവരി 10 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മാസം 24-ാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് അവസാനിക്കുന്നത്. ദ്രവ്യാവൃത്തി നവീകരണ കലശത്തിൻ്റെ പ്രാരംഭ ക്രിയകൾ 20-ാം തീയതി മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ 24-ാം തീയതി മുതൽ ദ്രവ്യാവൃത്തി നവീകരണ കലശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഹോമങ്ങളും പൂജകളൊക്കെ ആരംഭിച്ച് തുടർന്ന് അങ്ങോട്ട് ഫെബ്രുവരി മാസം 10-ാം തീയതി വരെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളും അതോടൊപ്പം എല്ലാ വർഷവും നടത്തുന്ന കൊടിയേറ്റത്തോടുകൂടിയുള്ള ഉത്സവവും ആറാട്ടുത്സവവും ഒക്കെ. അണിയാരത്ത് മഹാശിവക്ഷേത്രം 60കളിലാണ് പുനരുദ്ധരിക്കപ്പെട്ടത്. ജനുവരി 24-ന് കലശാരംഭം, ഫെബ്രുവരി 2-ന് ദേവപ്രതിഷ്ഠ, ഫെബ്രുവരി 5-ന് നട തുറക്കൽ, വൈകുന്നേരം കൊടിയേറ്റം, ഫെബ്രുവരി 9-ന് പൊങ്കാല സമർപ്പണം, പള്ളിവേട്ട, ഫെബ്രുവരി 10-ന് ആറാട്ട് എന്നിവയും നടക്കും. 24-ാം തീയതിയാണ് ദ്രവ്യാവൃത്തി നവീകരണ കലശത്തിന്റെ ആരംഭം കുറിക്കുന്നത്. ഫെബ്രുവരി 2-ാം തീയതിയാണ് ഭഗവാന്റെ ദേവപ്രതിഷ്ഠ നടക്കുന്നത്. 2-ാം തീയതി വൈകുന്നേരത്തോടുകൂടി നട അടക്കും. അതിനുശേഷം 5-ാം തീയതി കാലത്ത് 4:57-ന് ഭഗവാന്റെ നട തുറക്കും. അന്ന് വൈകുന്നേരത്തോടുകൂടി ഉത്സവ ആരംഭമായി. വൈകുന്നേരം 7 മണി 7:30 മണിയോടുകൂടിയിട്ട് കൊടിയേറ്റായി. പിന്നെ മറ്റുള്ള ദിവസങ്ങളുടെ ഉത്സവ പരിപാടികളായിട്ട് ആണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഫെബ്രുവരി 9-ാം തീയതിയാണ് പാർവതി ദേവിയുടെ പൊങ്കാല അർപ്പിക്കുന്ന ദിവസവും പ്രതിഷ്ഠാദിനം. വിവിധ ദിവസങ്ങളിലായി 4 ദിശകളിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര, പ്രസാദ ഊട്ട്, തായമ്പക, ഓട്ടം തുള്ളൽ, തിടമ്പ് നൃത്തം, ആധരണ സദസ്, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ഭജനം, നൃത്തനൃത്യങ്ങൾ, ഗാനമഞ്ജരി, സംഗീതാർച്ചന, വയലിൻ ഫ്യൂഷൻ, മൾട്ടി കളർ മാജിക് ഷോ, നാടകം എന്നിവ ഉണ്ടാകുമെന്ന് ദ്രവ്യാവൃത്തി നവീകരണ കലശ കമ്മിറ്റി പ്രസിഡന്റ് കാങ്ങാട് സുകുമാരൻ, കൺവീനർ NCT രാജഗോപാൽ, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ NCT ജയറാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.